എടാ മിക്കി, നിന്റെ ശല്യം കാരണമാണ് ഞാൻ ഈ സ്നാക്സ് എല്ലാം ഈ പെട്ടിക്കകത്ത് പൂട്ടി വയ്ക്കുന്നത്. മമ്മി ഞാൻ പാവല്ലേ. ഉള്ളത് മുഴുവൻ തിന്ന് തീർത്തതും പോരാ. ശരി, ഞാൻ പോയി കുറച്ച് അരി മേടിച്ചിട്ട് വരട്ടെ. മമ്മിക്ക് ഇതിനുള്ള പണി പുറകെ വരുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് ചില്ലി സോസ്, പിന്നെ കുറച്ച് മുടിയും. മമ്മിക്ക് ഇവിടെ ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം അത് തന്നെ കഴിച്ചു നോക്കാം. മുടി ഓടിക്കോടാ മിക്കി. എടാ കുരുത്ത കേട്ടവനെ അവിടെ. ഒരു ലൈക്ക് അടിച്ചേക്കണേ ഗൈസ്.